പേഷ്യൻസ് ചോദിക്കാറുള്ള ചില ചോദ്യങ്ങളാണ്. ഡോക്ടർ, എനിക്ക് മുടി കൊഴിയാത്ത കീമോ തരാൻ സാധിക്കില്ലേ, ചികിത്സ ചെയ്യാൻ സാധിക്കില്ലേ? എൻ്റെ ഉത്തരം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് മുടി കഴിച്ചിട്ടുണ്ടാകുന്നത് പറഞ്ഞു കഴിഞ്ഞു. അതായത് നമ്മൾ കീമോ എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പെട്ടെന്ന് പെരുകുന്ന കോശങ്ങളിലൊന്നാണ് നമ്മുടെ മുടിയുടെ കോശങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ ബാധിക്കുന്നത്. അത് പക്ഷേ താൽക്കാലികമായ മാറ്റമാണ്. കീമോ കഴിയുമ്പോൾ അത് മുടികളൊക്കെ, മുടി പോയ മുടിയൊക്കെ നമുക്ക് തിരിച്ചു വരും. മുടി കൊഴിയാത്ത ചില കീമോകളും ഉണ്ട്, മുടി കൊഴിയുന്ന കീമോകളും ഉണ്ട്. പക്ഷെ നമ്മൾ കീമോ, ഒരു പേഷ്യന് രോഗം നിർണയിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ചികിത്സ തുടങ്ങുമ്പോൾ നമ്മൾക്ക് ഇവിടെ ഒരു ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. ലോകത്തെല്ലാം കീമോ എടുക്കുന്ന ഒരാളുടെ ഇഷ്ടപ്രകാരമുള്ള രീതിയിലല്ല കീമോതെറാപ്പി കൊടുക്കുന്നത്. ഇതിനെല്ലാം ഗൈഡ് ലൈൻസ് ഉണ്ട്, NCCN ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഡോക്ടേഴ്സ് എല്ലാവരും കീമോതെറാപ്പി പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ബ്രസ്റ്റിന് തന്നെ ഓരോ സ്റ്റേജിലും ഓരോ ഫേസിലും, ബ്രസ്റ്റ് ക്യാൻസറിൽ തന്നെ ഓരോ സ്റ്റേജിലും ഓരോ ഫേസിലും ഒക്കെ ഓരോ പലതരം കീമോ ഡ്രഗ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കേണ്ടി വരിക. ഇതിന് ചിലത് മുടി കൊഴിയുന്നുണ്ടാവും, ചിലത് മുടി കൊഴിച്ചിലില്ലാത്തതുണ്ടാവും. അപ്പോൾ മുടി കൊഴിച്ചിൽ വരാത്ത രീതിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അങ്ങനെയല്ല നമ്മൾ കീമോതെറാപ്പി പോകുന്നത്. നമ്മുടെ അസുഖത്തിൻ്റെ സ്റ്റേജ് അനുസരിച്ച് കൊടുക്കേണ്ട മരുന്നുകൾ തന്നെ കൃത്യമായിട്ട് കൊടുക്കണം, എന്നാലാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. പിന്നെ മറ്റൊരു ചോദ്യം ആൾക്കാർ ചോദിക്കാറുള്ളത്, കീമോ എടുക്കുമ്പോൾ വേദന ഉണ്ടാകുമോ എന്നാണ്. കീമോ കൊടുക്കുന്ന സമയത്ത് വേദന എടുക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ നാട്ടിലൊക്കെ എല്ലാവരും, അവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുള്ള രീതിയിൽ സംശയം ചോദിക്കുന്നതാണ്. കീമോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേദന ഉണ്ടാവേണ്ട യാതൊരു കാര്യവുമില്ല. സാധാരണ ഒരു ട്രിപ്പ് ഇടുന്ന പോലെ തന്നെ അത് ഉണ്ടാവാറുള്ളൂ. കീമോ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലാണ് സൈഡ് എഫക്ട്സ് ആയിട്ടുള്ള ഈ ഛർദിയും ഓക്കാനവും ഈ വയറിളക്കം ഉണ്ടാവാൻ സാധ്യത, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, മനംപുരട്ടൽ, കൗണ്ട് കുറഞ്ഞു പോകുന്ന രണ്ടാമത്തെ ആഴ്ച, അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ചില കീമോ മരുന്നുകൾക്ക് ലോങ് ടൈം ആയിട്ട്, അത് കുറേ നാളുകൾ കഴിയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സൈഡ് എഫക്റ്റാണ് കാലിൻ്റെ ചെറിയൊരു മരവിപ്പ് പോലെ. ന്യൂറോപ്പതി എന്ന് നമ്മൾ പറയും, പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയും. പാക്ലിടാക്സൽ, ഡോസിടാക്സൽ അങ്ങനെയുള്ള മരുന്നുകൾക്ക്, ഈ അങ്ങനെയുള്ള കീമോ മരുന്നുകൾക്ക് അങ്ങനെയൊരു സൈഡ് എഫക്റ്റ് ഉള്ളതാണ്. കാലക്രമേണ കീമോ നിർത്തിക്കഴിഞ്ഞ് കാലക്രമേണ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതാണ്. ചില മരുന്നുകൾക്ക് നമ്മുടെ ഹാർട്ടിൻ്റെ എന്താണ് ഔട്ട്പുട്ട്, എജക്ഷൻ ഫ്രാക്ഷൻ എന്ന് പറയും, അത് ഹാർട്ട് നിന്ന് രക്തം പുറത്തേക്ക് തള്ളുന്നതിൻ്റെ അളവിനൊക്കെ, അത് ഹാർട്ടിൻ്റെ ഒരു ഫങ്ഷനെ ബാധിക്കുന്ന രീതിയിലുള്ള ചില കീമോ മരുന്നുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള മരുന്നുകളൊക്കെ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഡോക്ടേഴ്സ് കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് വിട്ട് ഈ രോഗികൾക്ക് ഇത് ചെയ്യാനുള്ള ഒരു ആരോഗ്യമുണ്ടോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ടാണ് കൃത്യമായി അവരുടെ ഹൈറ്റിനും വെയ്റ്റിനും അനുസരിച്ച് ഡോസൊക്കെ നിശ്ചയിച്ച് കീമോതെറാപ്പി നൽകുന്നത്. Thank you.